കോളോ ആപ്പിന്റെ സ്റ്റീൽ ഹോം ടൂറിലേക്ക് നിങ്ങളെ ഏവർക്കും സ്വാഗതം കേട്ടോ. ഫസ്റ്റ് എപ്പിസോഡ് നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ, ഇത് സെക്കൻഡ് എപ്പിസോഡാണ്. അപ്പൊ ടെക്നിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു എപ്പിസോഡിലാണ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കൃത്യമായിട്ടൊരു പ്ലാനിങ് ഇല്ലാതെ ഇങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ ചെയ്യാൻ സാധിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം പ്ലാൻ ചെയ്യണം, കാരണം എന്നാലും നമുക്ക് അതിന്റെ സ്പീഡെല്ലാം മെയിൻറ്റെയിൻ ചെയ്തേ പോകുള്ളൂ. കാരണം ആ സ്റ്റീൽ സ്ട്രക്ചർ പ്ലിന്ത് ലെവൽ വരെയൊക്കെയുള്ള കൺസ്ട്രക്ഷൻ വന്നു കഴിയുമ്പോൾ തന്നെ സ്റ്റീൽ സ്ട്രക്ചർ എല്ലാം റെഡി ആയിരിക്കണം, എന്നാലാണ് ആ സമയത്ത് ഇതെല്ലാം കൊണ്ട് ഇറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സൈറ്റ് ക്ലിയറിംഗ് ആകുമ്പോൾ തന്നെ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തു തരും, ഫ്രെയിംസിനെല്ലാം കൺസ്ട്രക്ഷൻ അവിടെ സ്റ്റാർട്ട് ചെയ്തു തരും. അപ്പോൾ അതെല്ലാം വർഷോപ്പിലാണ് ചെയ്യുന്നത്. ഞാൻ പ്ലേറ്റ് കട്ടിങ് വെൽഡിങ് എല്ലാം ചെയ്യണം. അതെല്ലാം മീൻസ് അതിൻ്റെ ഹൈറ്റ് ലെങ്ത് ഡെപ്ത് എല്ലാം കമ്പ്യൂട്ടർ പ്രോഗ്രാംഡാണ്. അത് ഫുള്ളി ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഡിസൈൻ ചെയ്തതിന് ശേഷമാണ് അത് കറക്റ്റ് ലെങ്ത്തിലെല്ലാം കട്ട് ചെയ്യുന്നത്. അത് ഒരു മില്ലിമീറ്റർ മാറി പോയി കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ അത് യോജിക്കില്ല. അപ്പോൾ അതെല്ലാം കമ്പ്യൂട്ടർ പ്രോഗ്രാമിലാണ്, അതെല്ലാം എറണാകുളത്ത് ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറാണ് അതെല്ലാം ചെയ്യുന്നത്. ദെൻ ഇവിടെ അടുത്തുള്ള ഒരു കോടനാട് സ്ഥലത്തുള്ള ഒരു വീടും കൺസ്ട്രക്ഷൻസ് എന്ന് പറഞ്ഞു അവിടെയാണ് ഇതിന്റെ സ്റ്റീൽ സ്ട്രക്ചർസ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു നോർമൽ ഒരു കൺസ്ട്രക്ഷൻ, സാധാ ഒരു കോൺക്രീറ്റ് വീട് നിർമ്മിക്കുന്ന ആ ഒരു കൺസ്ട്രക്ഷൻ രീതി, ഇത് നമുക്കൊരു താരതമ്യം ചെയ്തിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ഒന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു പ്രീ പ്ലാൻ വേണം. ഫൗണ്ടേഷൻ ബേസിക്കലി നമുക്ക് സാധാരണ ഒരു വീടിന് കൊടുക്കുന്ന ഫൗണ്ടേഷൻസ് കൊടുക്കാം, ഏത് രീതിയിലുള്ള ഫൗണ്ടേഷൻ വേണമെങ്കിലും കൊടുക്കാം. റബിൾ ഫൗണ്ടേഷൻസ് കൊടുത്ത്, പക്ഷെ മുകളിലൊരു പ്ലിന്ത് ബീം ഉണ്ടാവണം. അതിന് ഈ സ്റ്റീൽ കോളം ഇറക്റ്റ് ചെയ്യാനുള്ള ഫൗണ്ടേഷൻ ബോൾട്ട് വയ്ക്കാവുന്ന രീതിയിലുള്ള കോൺക്രീറ്റ് ഡെപ്ത് വേണം ടോപ്പിൽ കൊടുക്കണം. ഞാനിവിടെ ചെയ്തിരിക്കുന്നത് ഇൻഡിവിജ്വൽ ഫുട്ടിങ്സ് ആണ് ചെയ്തിരിക്കുന്നത്, കാരണം ഒരു നിയർ ബൈ പാഡി ഫീൽഡ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ഡെപ്ത് കൂടിപ്പോയാണ്, 1 to 1.5 meter ഡെപ്തിലേക്ക്. സോ ഫർ അങ്ങനെ അത്രയും ഡെപ്ത് വരുമ്പോൾ നമുക്ക് ആ റബിൾ ഫൗണ്ടേഷൻസിന് പ്രത്യേകിച്ച് ഒരു മെച്ചമില്ല, എക്കണോമിക്കൽ ആവില്ല. അതുകൊണ്ടാണ് ഇൻഡിവിജ്വൽ ഫുട്ടിങ്സ് കൊടുത്തത്. ഇൻഡിവിജ്വൽ ഫുട്ടിങ്സ് എന്ന് പറയുമ്പോൾ ഒരു 22 ഫുട്ടിങ്സ് ഉണ്ടാകുന്നുണ്ട്. ഗ്രൗണ്ട് ലെവലിൽ പ്ലിന്ത് ബീംസ്, കോൺക്രീറ്റ് പ്ലിന്ത് ബീം, കമ്പി എല്ലാം ഇൻബിൽറ്റ് റീഇൻഫോഴ്സ്മെന്റ്സ് എല്ലാം വരും. പ്ലിന്ത് ബീം എല്ലാ കോളം പെഡസ്റ്റലിനെയും കണക്ട് ചെയ്തുകൊണ്ടുള്ള പ്ലിന്ത് ബീംസ്. പിന്നെ ഓരോ കോർണറിൽ വരുന്ന കോളം പെഡസ്റ്റല്, പ്ലിന്ത് ലെവലിൽ പിന്നെയും പൊക്കിയിട്ട് അതിലാണ് ഈ സ്റ്റീൽ സ്ട്രക്ചർ ഇറക്റ്റ് ചെയ്യാനുള്ള ഫൗണ്ടേഷൻ ബോൾട്ട് സെറ്റ് ചെയ്തു. ദെൻ ഗ്രൗണ്ട് ലെവലിൽ നിന്ന്, ഗ്രൗണ്ട് ലെവലാണല്ലോ പ്ലിന്ത് ബീം, ഗ്രൗണ്ട് ലെവലിൽ നിന്ന് പ്ലിന്ത് ഹൈറ്റ് വരേക്കുള്ളത് ആ ഗ്യാപ്പ് നമ്മള് കോൺക്രീറ്റ് ബ്ലോക്ക്സ് വെച്ചാണ് കെട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ മണ്ണെല്ലാം ഇട്ട് ഫില്ല് ചെയ്തു ലെവൽ ചെയ്യും. അതെല്ലാം ആ കണ്ടീഷനിലാക്കി നിർത്തിയതിന് ശേഷമാണ് സ്റ്റീൽ ബീംസ്, സ്റ്റീൽ കോളംസ് ഇറക്റ്റ് ചെയ്തത്. സ്റ്റീൽ കോളംസ് ഓരോ ഫ്രെയിം ബൈ ഫ്രെയിം ആയിട്ടാണ് ഇറക്റ്റ് ചെയ്തത്. വലിയ ക്രെയിൻ കൊണ്ടുവന്നിട്ട് ഈ വലിയ ഒറ്റ ഫ്രെയിം, സിംഗിൾ ഫ്രെയിം, ഓരോ ബ്ലോക്ക് ബ്ലോക്ക് പീസായിട്ട്, ഫസ്റ്റ് ബ്ലോക്ക്, സെക്കൻഡ് ബ്ലോക്ക്, അങ്ങനെ ഓരോ ബ്ലോക്കായിട്ട് ആ ഫ്രെയിംസ് ക്രെയിൻ ഉപയോഗിച്ച് കൊണ്ടുവന്ന് ബോട്ടിലേക്ക്, ഫൗണ്ടേഷൻ ബോട്ടിലേക്ക് ഇറക്റ്റ് ചെയ്യും. നട്ട് ബോൾട്ട് ടൈം ഇതാദ്യം ഫ്രെയിം ആയിട്ടല്ല കൊണ്ടിരുന്നത്, ഓരോ പീസ്, ഓരോ ബീംസ് ആണെങ്കിലും എത്ര ലെങ്താണ്, അങ്ങനെ ആ ലെങ്ത്തുള്ള ബീംസും കോളംസും ആയിട്ടാണ്. അതിന് മറ്റേ കണക്ട് ചെയ്യാനുള്ളതെല്ലാം ബോൾട്ടിങ് നട്ടൻ ബോൾട്ട് വെച്ചാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു 1 millimeter പോലും മഴ പാടില്ല, അത്രയും അക്യുറേറ്റ് ആയിരിക്കണം. പിന്നെ അതെല്ലാം ഇൻഡിവിജ്വലി അങ്ങോട്ട് കൊണ്ട് കണക്ട് ചെയ്തു, ബീംസ് എല്ലാം വെച്ച് കണക്ട് ചെയ്തു. അങ്ങനെ ഒരു ഫ്രെയിം കംപ്ലീറ്റ് ആയി. ഫ്രെയിം കംപ്ലീറ്റ് ആയതിനു ശേഷം മുകളിൽ ക്രോസ് ബീംസ് വരും. അതായത് ഔട്ട്സൈഡ് ബീംസ് എല്ലാം, മെയിൻ ബീംസ് എല്ലാം 30 centimeter ഡെപ്ത്, ഇൻസൈഡ് ബീംസ് എല്ലാം 20 centimeter ഡെപ്ത്തുള്ള 1.5 meter സ്പേസിങ്ങിലാണ് ഇൻസൈഡ് ബീംസ് വരുന്നത്. അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ഡെക്കിങ് ഷീറ്റ് എന്ന് പറയും, അതായത് കോൺക്രീറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഷീറ്റാണ്. അതിൻ്റെ മുകളിൽ നമുക്ക് ഞാൻ പറഞ്ഞല്ല കോറിഗേറ്റ് ഷീറ്റ്സ് ആണ്, കോറിഗേറ്റ് ഷീറ്റിന് ട്രഫ് ആൻഡ് വാലി വരണം, ട്രഫ് ആൻഡ് വാലി. ട്രഫിൻ്റെ മുകളിലേക്ക് 2 inches ആണ് കൊടുത്തിട്ടുള്ളത്, 2 to 3 inches വരെ കൊടുക്കാം. അപ്പോൾ ആൾട്ടർനേറ്റ് 2 inches, 4 inches, 2 inches എന്ന് വരും. അപ്പോൾ സ്ലാബിൽ തന്നെ മെയിനായിട്ട് നല്ലൊരു പോർഷൻ കോൺക്രീറ്റ് കുറയ്ക്കാം, കോൺക്രീറ്റ് നിന്ന് സേവ് ചെയ്യാം, ടുദർ നമുക്ക് വെയിറ്റ് കുറയ്ക്കാം. ഓക്കെ, അപ്പോൾ സാധാരണ നമ്മൾ കോൺക്രീറ്റ് വീട് ചെയ്യുന്നതിന് വളരെ കുറച്ച് മതി, എത്ര സെന്റിമീറ്റർ ഉണ്ടാവും? ഓവറോൾ തിക്നെസ് 4 inches തന്നെയാണ്, പക്ഷേ ആൾട്ടർനേറ്റ് 2 inches വരുന്നതുകൊണ്ട് അത്രയും അതിൻ്റെ സേവിങ്സ് വരുന്നുണ്ട്, ഒരു 10 to 20% സേവിങ്സ് വരും. നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ തട്ടടിച്ചു, എന്നിട്ട് നമ്മൾ കമ്പി കെട്ടും അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ തട്ടടിക്കുന്നതിന് പകരം നമ്മൾ ഷീറ്റ് വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ഇവിടെ കമ്പി ചെയ്യുമോ?
അതിൻ്റെ മുകളിൽ നമ്മൾ കമ്പി ഇടണം. അത് നോർമൽ റെയിൻഫോഴ്സ്മെന്റ് മതി. അതായത് ടെമ്പറേച്ചർ സ്ട്രെസ്സസ്, കോൺക്രീറ്റ് എക്സ്പാൻഷൻ ആൻഡ് കോൺട്രാക്ഷൻ, അത് ടേക്കപ്പ് ചെയ്യാനുള്ള ഒരു നോർമൽ റെയിൻഫോഴ്സ്മെന്റ് മാത്രമേ അതിനകത്ത് കൊടുത്താൽ മതി. അപ്പോൾ സാധാരണ നമ്മൾ ഒരു നോർമൽ കോൺക്രീറ്റ് വീട് ചെയ്യുന്നതിൻ്റെ അത്ര ചെയ്യണ്ട, അത്രയും എഫോർട്ട് ഇല്ല. വളരെയധികം എഫോർട്ട് കുറവുണ്ട്. ഇതിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ? സാധാരണ ഫോം വർക്കിൽ നമ്മൾ ഓയിലൊക്കെ ചെയ്തിട്ടാണ്, അതായത് ഫോം വർക്ക് ഊരിയെടുക്കാനുള്ളതാണ്. ഇത് പെർമനന്റ് ഫോം വർക്കാണ്. അപ്പോൾ അതിനകത്ത് ഒരു കാരണവശാലും ഓയിലൊന്നും തേക്കരുത്, ചെയ്യാൻ പാടില്ല. കാരണം അതുമായിട്ട് ശരിക്കും അത് ഗ്രിപ്പ് നിൽക്കണം. പിന്നെ നമ്മൾ നോർമൽ കോൺക്രീറ്റ് ചെയ്യുന്ന മാതിരി തന്നെ ഇതിന് കോൺക്രീറ്റ് നോർമൽ കോൺക്രീറ്റ് പോലെ തന്നെ ചെയ്യും, വേറെ ഡിഫറൻസ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ നോർമൽ റെയിൻഫോഴ്സ്മെന്റ് വേണം. ടെമ്പറേച്ചർ ടെസ്റ്റ് എടുക്കാനുള്ള അത് ഒരു 1 ft 1 ft² ഉള്ള മാറ്റ് മാത്രമേ ഉള്ളൂ. ടയർ ബാർസ് പിന്നെ നമ്മൾ ക്യൂറിംഗ് ടൈം നോർമൽ കോൺക്രീറ്റിന്റെ തന്നെ 15 ഡേയ്സ്. പിന്നെയുള്ള സ്റ്റെപ്സ് ഒക്കെ നമ്മൾ നോർമൽ സാധാരണ. നിങ്ങൾക്കെല്ലാവർക്കും ഇങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട്, ഒരു സ്റ്റീൽ കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഇലക്ട്രിക്കലൊക്കെ എങ്ങനെയാണ് ചെയ്തതിനെ പറ്റിയിട്ട് അറിയാൻ താല്പര്യം ഉണ്ടാവില്ലേ? രജിൻ ചേട്ടൻ തുടക്കം മുതലേ പ്ലാനിങ് മുതലേ ഇതിൻ്റെ സെക്ഷനിലൊക്കെ പ്ലാനിങ് മുതലേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് എങ്ങനെയാ ഇലക്ട്രിക്കൽ നമ്മൾ സാധാരണ കൺസ്ട്രക്ഷനേക്കാളും എന്തെങ്കിലും കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പ്ലാൻ ചെയ്താലാണ് നമുക്ക് ഇലക്ട്രിക്കലിൻ്റെ വർക്ക് നടത്തൂ. ഗ്രൗണ്ടാണ് കൂടുതലും ഇലക്ട്രിക്കൽ വർക്ക് വരുന്നത്. ഗ്രൗണ്ട് കൂടെയാണ്, ഗ്രൗണ്ടിലേക്കാണ് പോകുന്നത്. അത് നമ്മൾ ഏത് സ്റ്റേജിലാണ് ചെയ്യുന്നത്? ടൈൽ ഇടുന്നേക്കാളും മുമ്പ് കട്ട കെട്ടി എല്ലാ വർക്കും കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മണ്ണിട്ട് അത് നമ്മൾ ഡിഗ് ചെയ്തിട്ട് അത് അതിലേക്കാണ് നമ്മൾ പൈപ്പ് ഇടുന്നത്. പിന്നീട് നമുക്ക് എന്തെങ്കിലും ഒരു കുത്തി പൊളിക്കലുകളോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണോ? സ്റ്റീൽ സ്ട്രക്ചറിൽ വരുമ്പോൾ ബീം കോളം ഇതൊക്കെ വരുമ്പോൾ നമുക്കത് പിന്നെ അതിലേക്ക് കട്ട് ചെയ്ത് ചെയ്യാൻ, നോർമലായിട്ട് നമ്മുടെ വീടുകളിൽ കട്ട് ചെയ്താണ് ചെയ്യാറ്, പൈപ്പ് ഇട്ടാണ് ചെയ്യാറ്. പക്ഷേ ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നേരെ വാൾ ട്രൂ നമുക്ക് കോളം ആയിട്ട് കട്ട് ചെയ്ത് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതേപോലത്തെ ഇവിടുത്തെ വോള്, ഇവിടുത്തെ വോള് അകത്ത് ജിപ്സം പ്ലാസ്റ്ററിംഗ് ആണ് ചെയ്തിരിക്കുന്നത്, അത് എങ്ങനെയാണ്? ഈ ജിപ്സം പ്ലാസ്റ്ററിംഗ് എങ്ങനെയാണ്? വളരെ സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സ് വേണോ അതിന്? സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സിനാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ ലെവലിങ് അതൊക്കെ നമ്മൾ നോക്കിയിട്ട് ചെയ്യാം. ജിപ്സം പ്ലാസ്റ്ററിംഗ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ പൊട്ടി അങ്ങനെ ഒരു വർക്ക് ചെയ്തിട്ടില്ല. പിന്നെ പ്ലാസ്റ്ററിങ് ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ നേരിട്ട് ജിപ്സം പ്ലാസ്റ്ററിംഗ് ചെയ്ത് നേരെ എമൾഷൻ ചെയ്യുകയാണ്. അകത്ത് ഈ കല്ല് എയറേറ്റഡ് ബ്രോംസ് അതായിരുന്നു ചെയ്തിരുന്നത്. അതിൽ പിന്നെ പ്ലാസ്റ്ററിംഗ് വരില്ല, അതിൽ പ്ലാസ്റ്ററിംഗ് വന്നിട്ടില്ല. നേരെ നമ്മൾ അത് അത് അകത്ത് മാത്രമല്ലേ, അതിന് നേരെ ജിപ്സം പ്ലാസ്റ്ററിംഗിലേക്ക് പോയി. അതെ, നമുക്ക് പുറമേയും ചെയ്യാം, അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ട്, പുറമേയും ചെയ്യാറുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ അകത്ത് മാത്രമാണ് ചെയ്യുക. അതെങ്ങനെയാണ്, കോസ്റ്റ് വളരെ കുറവാണോ? ജിപ്സം കോസ്റ്റ് ഈ രീതിക്ക് നമ്മൾ ലേബർ നോക്കുമ്പോൾ അത് വ്യത്യാസമുണ്ട്, കൂടുതലാണോ കുറവുണ്ട്? കുറവാണ്. മറ്റേ അല്ലെങ്കിൽ നമ്മൾ അത് മറ്റേ പുട്ടി ചെയ്യണം, അങ്ങനെ ഓരോ വർക്കുകൾ എക്സ്ട്രാ എക്സ്ട്രാ കയറി വരും. നമുക്ക് അവിടെ ഒരു കോസ്റ്റ് കുറവുണ്ട്. പിന്നെ ഈ ടോയ്ലറ്റിന്റെ കേസിലൊക്കെ വരുവാണെങ്കിൽ ടൈല് ചെയ്യുന്നേക്കാൾ ചെയ്യില്ല, അവിടെ നമ്മൾ ടൈല് ഇടുന്നേക്കാൾ മുമ്പ് വെബറിന്റെ വാട്ടർ പ്രൂഫിങ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത്, അല്ലെങ്കിൽ ആ വെള്ളത്തിന്റെ ഒരു ചെറിയ ഒരു ലീക്ക് ഈ ജിപ്സത്തിൽ വരാം. അപ്പൊ അതുകൊണ്ട് അത് ഒഴിവാക്കി. വേറെ എന്തൊക്കെയാണ് ഇതിന്റെ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്തിരിക്കുന്നത് താങ്കളാണ്? ഇന്റീരിയർ നമ്മൾ സാധാ രീതിയിൽ നോർമല് ജിപ്സം ജിപ്രോക്കിന്റെ ജിപ്സം മെറ്റീരിയൽസ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ പ്ലൈവുഡ്, അതിനകത്ത് ലാമിനേറ്റ് ഫിനിഷ്, പിന്നെ വിനീറിൽ ചില പോർഷനിൽ വിനീർ ചെയ്തിട്ടുണ്ട്. അത് വിനീറൊക്കെ എന്ന് തന്നെ നമ്മൾ പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ തടി ഒരു ഫിനിഷാണ് വരിക. ടൈലാണെങ്കിലും നമ്മൾ ഓരോ കട്ടിംഗ് പീസ് ടൈലുകളാണ്, അത് കണ്ടുല്ലോ ടോയ്ലറ്റ്. ഒരു ഐഡിയ ആരുടെയായിരുന്നു? ചേട്ടന് പ്ലാൻ ചെയ്യുന്നേക്കാൾ മുമ്പ് ചേട്ടന് ആഗ്രഹം എയർ സർക്കുലേഷൻ, പിന്നെ വെളിച്ചം, ഇതാണ് ചേട്ടന് മെയിൻ ആയിട്ടുള്ള ആവശ്യങ്ങൾ. പിന്നെ പ്ലാൻസിനോട് വലിയ താല്പര്യമാണ്. അപ്പൊ പ്ലാൻസും ഇന്റീരിയർ ആയിട്ട് പ്ലാൻസുകൾ കയറ്റി അങ്ങനെ വെളിച്ചം വരാനും ഗ്ലാസ്സുകൾ അങ്ങനെ കുറെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഇലക്ട്രിക്കലി പറഞ്ഞതുപോലെ തന്നെ പ്ലംബിങ്ങിലും എന്തെങ്കിലും ഭയങ്കര ഒരു പ്ലാനിങ് ഉണ്ടോ? അതോ സാധാരണ നമ്മൾ ചെയ്യുന്ന കോൺക്രീറ്റ് വീടുകളിൽ നിന്ന് വ്യത്യസ്തമാണോ? ഇല്ല, ഡിഫറൻസ് ഒന്നുമില്ല. നേരെ നമ്മൾ ഔട്ടറിലേക്കാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് നമ്മൾ അതിനകത്ത് കൂടുതലും ഇലക്ട്രിക്കലാണ് കൂടുതലും മെയിൻ ആയിട്ട്. ഇലക്ട്രിക്കലിനാണ് കറക്റ്റ് ഒരു പ്ലാനിങ് വേണ്ടത്.
പൊതുവേ എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ്, ഈ വീട് സ്റ്റീൽ എന്ന് പറയുമ്പോൾ കനം കൂടുതലായിരിക്കും, അതിനെ കുറിച്ചിട്ട് എന്താണ്, കുറവാണോ കൂടുതലാണോ? സ്റ്റീലിന് പൊതുവേ ഡെൻസിറ്റി ക്വാണ്ടിറ്റികൾ വളരെ കൂടുതലാണെങ്കിലും ഫൈവ് സെക്ഷൻസ് ഉപയോഗിച്ചാണല്ലോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു മേജർ പോർഷൻ അത് ഹോളോയാണ്, അല്ലെങ്കിൽ വേക്കന്റ് ആണ്. അപ്പൊ അങ്ങനെ വരുന്ന കൺസ്ട്രക്ഷൻ ഇപ്പോഴും വെയിറ്റ് വളരെ കുറവായിരിക്കും. പിന്നെ ലൈറ്റ് വെയിറ്റ് ബ്ലോക്സും എല്ലാം ഉപയോഗിച്ച് ചെയ്തേക്കണോണ്ട് 50% വരെ റിഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, വെയിറ്റ് റിഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓ അത് ശരി. അപ്പം നമുക്ക് നമ്മളിവിടെ ബ്രിക്സ് വെച്ച് യൂസ് ചെയ്തെങ്കിലും അത് വി ബോർഡൊക്കെ വെച്ച് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുമോ ഈ വീട് കൺസ്ട്രക്ഷന്? വി ബോർഡിന് പകരം നമുക്ക് വോൾ പാനൽസ് അവൈലബിൾ ആണ്. ഓഹോ, വോൾ പാനൽസ്. പക്ഷേ അത് ഉപയോഗിച്ച് മറ്റേ ഭിത്തിക്ക് പകരം കംപ്ലീറ്റ് വോൾ പാനൽസ് ഉപയോഗിച്ച് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഞാൻ ചെയ്യാത്തതിൻ്റെ കാരണം, ഞാൻ ഓൾറെഡി എൻ്റെ പ്ലാൻ എല്ലാം റെഡിയാക്കി എല്ലാം വെച്ചിരിക്കുന്നത് 20 അല്ലെങ്കിൽ 8 ഇഞ്ച് വോൾ തിക്നെസ്സിനാണ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ പറഞ്ഞത് ഇത് കെട്ടുന്നാട്ടോ, നമ്മൾ കല്ല് വെച്ച് കെട്ടുന്നതിന് പകരം നമുക്ക് സ്ലാബ് അല്ലേ, വോൾ പാനൽ വെച്ച് ചെയ്യാം സ്റ്റീൽ കൺസ്ട്രക്ഷനിൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഈ എപ്പിസോഡ് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. ഇത് ഇതിൻ്റെ കോസ്റ്റ് നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തില്ല. മറ്റുള്ള കൺസ്ട്രക്ഷനെക്കാളും കോസ്റ്റ് കൂടുതലാണോ കുറവാണോ അതിന് വരുന്നത്? കോസ്റ്റ് നോർമൽ കൺസ്ട്രക്ഷൻ ലോഡ് ബെയറിംഗ് വോൾ കൺസ്ട്രക്ഷനാണ് നോർമൽ 1-2 സ്റ്റോറി ബിൽഡിങ്ങിന് വരുന്നത്. പക്ഷെ നമുക്ക് ഇതിപ്പോൾ ഫ്രെയിം സ്ട്രക്ചറാണ് ചെയ്തിരിക്കുന്നത്. ഫ്രെയിം സ്ട്രക്ചർ കോൺക്രീറ്റ് ഫ്രെയിംസ് വെച്ച് നോക്കുമ്പോൾ ഒരു 3-5% വരെ സ്ട്രക്ചറിന് കുറവ് വരും. കോൺക്രീറ്റ് ഫ്രെയിം സ്ട്രക്ചറും സ്റ്റീൽ ഫ്രെയിം സ്ട്രക്ചറും കമ്പയർ ചെയ്യുമ്പോൾ 3-5% വരെ കുറവ് വരും. പിന്നെ എനിക്ക് തോന്നുന്നു നിങ്ങൾ എല്ലാവർക്കും ഇത് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളൊരു ഡൗട്ട് ഉണ്ടാവും, ഞാൻ എന്താ ചോദിക്കാതെ ഇരുന്നേന്നും ചിലപ്പോൾ നിങ്ങൾക്കത് തോന്നിക്കാണ്. സ്റ്റീൽ ഫ്രെയിം വെച്ചിട്ട് നമ്മളൊരു സ്റ്റീൽ ഹോം ചെയ്യുമ്പോൾ ഈ ഇടിമിന്നിൽ നിന്ന് എത്ര സുരക്ഷിതത്വം ഉണ്ട് നമുക്ക്? അതിൽ ഞാൻ നോക്കിയിട്ട് അതിൽ സുരക്ഷിതത്വം കൂടുതലായിരിക്കും. കാരണം സ്റ്റീൽ ഫ്രെയിമിലാണ്, കംപ്ലീറ്റ് എല്ലാം ഇൻ്റർകണക്റ്റഡ് ആണ്, കോളം ബീംസ് എല്ലാം ഇൻ്റർകണക്റ്റഡ് ആണ്. അത് പ്രോപ്പറായിട്ട് എർത്ത് ചെയ്ത് കഴിഞ്ഞാൽ മീൻസ് ആസ് എച്ച് ബിൽഡിംഗ് ആസ് എ ഹോൾ അത് കംപ്ലീറ്റ്ലി എർത്തഡ് ആയിരിക്കും. വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? വേറെ ഓപ്ഷൻസ് ഒരു ഇത് ചെയ്യാം, സാധാരണ നോർമൽ ബിൽഡിങ്സിൽ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ലൈറ്റിംഗ് അറസ്റ്റർ വയ്ക്കാം. പക്ഷേ ലൈറ്റിംഗ് അറസ്റ്ററിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചുറ്റും ഈ ബ്രാസ് സ്ട്രിപ്സ് എല്ലാം കൊടുത്ത് വേണം എർത്ത് ചെയ്യാനായിട്ട്. അതിനിവിടെ അതിൻ്റെ ആവശ്യമില്ല, ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. നേരിട്ട് മറ്റേ ഈ ഐ സെക്ഷൻസ് മാത്രം 1 or 2 points എർത്ത് ചെയ്താൽ മതി. ഈ സ്റ്റീൽ കൺസ്ട്രക്ഷൻ്റെ ഒരു ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉള്ള ലൈറ്റിംഗ് അറസ്റ്ററുണ്ട്, അത് ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ അത് കൂടാതെ ഫ്രെയിം സ്ട്രക്ചർ ആകുമ്പോൾ ആസ് നോൾ വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കും. പിന്നെ അതിനൊരു മേജർ ബെനിഫിറ്റ് എന്ന് പറയുന്നത്, ഇത് ഇപ്പോൾ ഒരു 30-40 years അല്ലെങ്കിൽ 50 years കഴിയുമ്പോൾ ഡെമോളിഷ് ചെയ്യുന്ന ഒരു കണ്ടീഷനിൽ ഈ സ്റ്റീൽ കംപ്ലീറ്റ് റീയൂസ് ചെയ്യാം. നമുക്ക് ഡെമോളിഷ് ചെയ്യുന്ന കേസിൽ മറ്റേ ഈ സ്റ്റീൽ കോളംസ് ആൻഡ് ഐ ബീംസ് അങ്ങനെ തന്നെ ആസ് എ ചൂരി എടുത്താൽ റീകൺസ്ട്രക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ സാധാരണ ഒരു വീട് പണിയുന്ന സമയത്ത് അത് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ വരാറുണ്ട്. പഴയ വീട് പോലെയൊന്നും അല്ലല്ലോ ഇപ്പോഴത്തെ ഒരു കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് അവർ പറയുന്നത് നിങ്ങൾക്ക് അവിടെ നമുക്കൊരു വലിയൊരു സേവിങ് എന്നുള്ള രീതിയിൽ നമുക്കതിനെ കണക്കാക്കാം അല്ലേ? അത് മാത്രമല്ല, അത്രയും വർഷം കഴിയുമ്പോൾ സ്റ്റീലിൻ്റെ എക്സ്പെൻസ് ഈ കോസ്റ്റ് എന്ന് പറയുമ്പോൾ വളരെ ടൈംസ് കൂടുതലായിട്ട് വരും. അപ്പോൾ ഇത് റീസെയിൽ ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ ഇറ്റ്സ് വളരെ ഒരു പുതിയൊരു ഹൗസ് കൺസ്ട്രക്ഷൻ വരെ ചിലപ്പോൾ അതുകൊണ്ട് മതിയാവും സഫിഷ്യന്റ്. അപ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടിയാണ് ഒരു സ്റ്റീൽ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഹാപ്പിയാണോ? തീർച്ചയായും ഹാപ്പിയാണ്. അതിലുപരി അതിലുപരി നമ്മളിപ്പോൾ സിവിൽ എഞ്ചിനീയർ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ട്രൈ ചെയ്തല്ലോ എന്നുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അതെ അതെ, നമ്മൾ നമ്മുടെ എന്തൊരു ജോലി ചെയ്യുമ്പോഴും അതിൽ നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും അത് അവസാനിക്കുന്നതിന് മുന്നേ അല്ലേ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പൂർണ്ണ സന്തോഷവാനാണ് അദ്ദേഹം ഇങ്ങനെ ഒരു വീട് കെട്ടിയപ്പോൾ. അപ്പോൾ അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞിരുന്നു ഇതെന്താവും എന്ന് ആൾക്കാർക്ക് അറിയില്ല, കാരണം ഇതുവരെ ആരും കണ്ടിട്ടില്ല. അപ്പം കാണാത്ത കാര്യങ്ങൾ ആയതുകൊണ്ട് ഇതെന്താവുമെന്ന് അറിയാതെയുള്ള കുറേ അങ്ങനെയുള്ളതൊക്കെ അവർക്ക് ഫേസ് ചെയ്യേണ്ടി വന്നു. പക്ഷേ എന്തായാലും അറ്റ് ലാസ്റ്റ് ഇത്രയും ഭംഗിയായിട്ടുള്ളൊരു വീട്, ഒരു ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഹൈ റേഞ്ചിലുള്ളൊരു വീടിൻ്റെയൊക്കെ ഒരു മോഡൽ തന്നെയാണ് ഈ ഒരു വീട്. വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, കാറ്റും വെളിച്ചവും നല്ല ഭംഗിയുള്ള ഒരു കൺസ്ട്രക്ഷനാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ ഈ എപ്പിസോഡ് ഒന്ന് വൈൻഡ് അപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ,
ആപ്പ് ഡൗൺലോഡ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയിട്ട് ലിങ്ക് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്, ഇപ്പം തന്നെ ഡൗൺലോഡ് ചെയ്യാം. അതേപോലെ നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ആപ്പിലൂടെ ചോദിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ വീടോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഹോം കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് ഇതിൽ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക, എൻ്റെ നമ്പറും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നന്ദി, നമസ്കാരം.